ഇന്ന് മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുവാൻ കഴിഞ്ഞിട്ടുള്ള സന്തോഷം അറിയിക്കട്ടെ. ഇന്ന് നിങ്ങളുമായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ലിസണിങ് സ്കില്ല്. ലിസണിങ് സ്കില്ല് കുറഞ്ഞു വരുന്നു എന്നൊക്കെ ഒരുപാട് പരാതികളുണ്ട്. അമ്മമാരുടെ കഥകൾ കേട്ട് ഉറങ്ങിയിരുന്ന ഒരു ജനറേഷൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ പിടിയിലും ചെറുപ്പം മുതലേ ഒരു സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയിൽ അവർ കാർട്ടൂണുകളും അതുമൊക്കെ കണ്ട് ഒരു ഹിയറിംഗ് സ്കില്ലുകൾ കുറഞ്ഞു വരുന്ന ലിസണിങ് സ്കില്ലുകൾ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരു 45 വയസ്സിന് മുകളിലുള്ള പ്രായമുള്ളവരെല്ലാം അമ്മമാരുടെ കഥകൾ കേട്ട് അതിൻ്റെ ലിസണിങ് സ്കില്ലുകളെ ചെറുപ്പത്തിൽ മുതലേ വർദ്ധിപ്പിച്ചു പോലും. ഇക്കാലഘട്ടങ്ങളിൽ നമ്മളൊരു ട്രെയിനിങ്ങിന് അറ്റൻഡ് ചെയ്താൽ പോലും കുറച്ച് സമയം ട്രെയിനിങ് കഴിയുമ്പോഴത്തേക്കും സാറേ ആ വാട്സാപ്പിൽ ആ വീഡിയോസ് സാറെടുക്കുന്ന ട്രെയിനിങ്ങിൻ്റെ ഒന്ന് ഇട്ടുതരുമെന്ന് ഉടനെ ഒരു ട്രെയിനേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ചോദ്യം ഉണ്ടാകും. സാറ് പറയും ആ ഞാനത് വാട്സാപ്പിൽ ഇട്ടേക്കാം അല്ലെങ്കിൽ ഇമെയിൽ അയച്ചേക്കാം. അതോടുകൂടി അവിടുന്ന് പിന്നെ ലിസണിങ് സ്കില്ലുകൾ കുറയുകയും അവസാനം പിന്നെ വേറെ പരിപാടികളിലേക്ക് പോകുകയും ചെയ്യും. ലിസണിങ് എന്ന് പറയുന്ന ഒരു അറ്റൻറ്റീവ് സ്കില്ല് പോകുന്നതോടുകൂടി സമൂഹത്തിൽ ഒത്തിരി ക്രമരാഹിത്യം ഉണ്ടാകാനുള്ള സാധ്യതകൾ ഒത്തിരിയാണ്. ലിസണിങ് സ്കില്ലുകളാണ് മനുഷ്യൻ്റെ സ്നേഹബന്ധങ്ങൾ ഉറയ്ക്കുന്നത്. മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ആ ആശയവിനിമയത്തിൻ്റെ ഒരു ശക്തി എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ഒരു മനുഷ്യബന്ധങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമസൃണമായി തീരുന്നതെല്ലാം നല്ല ആക്റ്റീവ് ലിസണിങ്. ലിസണിങ് തന്നെ രണ്ട് തരത്തിലുണ്ട്. ആക്റ്റീവ് ലിസണിങ് ഉണ്ട്, പാസീവ് ലിസണിങ് ഉണ്ട്. ആക്റ്റീവ് ലിസണിങ്ങിലൂടെയാണ് ഒരു വ്യക്തി ബന്ധങ്ങൾ ഉറയ്ക്കുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള സ്നേഹബന്ധങ്ങളെല്ലാം കൂടുതൽ ശക്തമായി തരുന്നതൊക്കെ ആക്റ്റീവ് ലിസണിങ്ങിലൂടെയാണ്. പാസീവ് ലിസണിങ് ഉണ്ട്. പാസീവ് ലിസണിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ആക്റ്റീവായിട്ട് അവന് ശ്രദ്ധ കൊടുക്കാതെ ഐ ടു ഐ ടു കണ്ണും കണ്ണുമുള്ള കോണ്ടാക്ട് ഇല്ലാതെ ഹൃദയൈക്യമില്ലാതെ അതുപോലെ അവർ പറയുന്ന കാര്യങ്ങളെ ഉൾക്കൊള്ളാതെ ഇടയ്ക്ക് ക്രിട്ടിസൈസ് ആയിട്ട് അവരോട് ഇട സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസാരം, ഇതിനെയൊക്കെ ഒരു പാസീവ് ലിസണിങ് പറയാം. പക്ഷേ ആക്റ്റീവ് ലിസണിങ് എങ്ങനെയല്ല, ആക്റ്റീവ് ലിസണിങ് തിരിച്ചാണ്. അപ്പോൾ രണ്ട് തരത്തിലുള്ള ലിസണിങ് തന്നെയുണ്ട്, ആക്റ്റീവ് ലിസണിങ്ങും പാസീവ് ലിസണിങ്. ആക്റ്റീവ് ലിസണിങ് കുറഞ്ഞു വരുന്ന ഒരു ജനറേഷൻ ഇടയ്ക്കാണ് നമ്മൾ കൂടുതൽ ജീവിക്കുന്നത്. പലപ്പോഴും നമ്മളൊന്ന് കണ്ണടച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റും കേൾക്കുന്ന സ്വരങ്ങൾ എഴുതാനായിട്ട് പറഞ്ഞ IMG ഒരു മോഡേണൈസേഷൻ ഗവൺമെൻറ് പ്രോഗ്രാമിൻ്റെ സമയത്ത് ഒരു സാറിങ്ങനെ വന്ന് പറഞ്ഞു, നിങ്ങൾ കുറച്ച് നേരം ഒന്ന് കണ്ണടച്ചിട്ട് ഈ മുറിയുടെ ഒരു 10 മിനിറ്റോളം കണ്ണടച്ചിട്ട് നിങ്ങൾ ഈ മുറിയിൽ കേൾക്കുന്ന സൂക്ഷ്മ ശബ്ദങ്ങളെല്ലാം ഒന്ന് എഴുതി വെക്കാൻ പറഞ്ഞു. അപ്പോൾ കണ്ണടച്ച് കഴിയുമ്പോഴാണ് ഈ സൂക്ഷ്മ ശബ്ദങ്ങൾ, ഫാനിൻ്റെ ശബ്ദം കേൾക്കുന്നു, കിളികളുടെ ശബ്ദം കേൾക്കുന്നു, അങ്ങനെ സൂക്ഷ്മമായി നമുക്ക് പോലും കേൾക്കാൻ കഴിയാത്ത സ്വരങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. അത് ചിലപ്പോൾ ചില ജീവികൾക്ക് ഈ സൂക്ഷ്മ സ്വരങ്ങൾ ഇതിലും വ്യക്തമായിട്ട് കേൾക്കാനായിട്ട് കഴിയും. പട്ടിയെപ്പോലെ അല്ലെങ്കിൽ പട്ടിക്ക് ഒരു സൂക്ഷ്മ സ്വരങ്ങളെ പോലും പ്രപഞ്ചത്തിൻ്റെ പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്, സൂക്ഷ്മ സ്വരങ്ങൾ. അപ്പോൾ ലിസണിങ്ങിന് അത്രയും കപ്പാസിറ്റി ഉള്ള മൃഗങ്ങളുണ്ട്. പക്ഷേ മനുഷ്യന് ഈ ലിസണിങ് കപ്പാസിറ്റി കുറേശ്ശെ കുറഞ്ഞു വരുന്നതോടുകൂടി ഇത് പ്രപഞ്ചം ഒരു ഡിറ്റീരിയറേഷനിലേക്ക് പോവുകയും ഒക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. ലിസണിങ് കപ്പാസിറ്റി എന്ന് പറയുന്നത് വളരെയധികം വളർത്തിയെടുക്കേണ്ട ഒരു സംഭവമാണ്. ലിസണിങ് ആക്റ്റീവ് ലിസണിങ് തന്നെയാണ് ഓരോ മനുഷ്യരും പരിശീലിക്കേണ്ട ഒരു സംഭവം എന്ന് വെച്ചാൽ, ആക്റ്റീവ് ലിസണിങ്ങിൽ അവൻ്റെ എല്ലാ ബോധതലങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരാൾ പറയുന്നതിൻ്റെ അർത്ഥതലങ്ങളെ പലപ്പോഴും പൂർണ്ണമായിട്ട് മനസ്സിലായി. ലിസണിങ് തന്നെ പല തരത്തിലുണ്ട്. അക്കാഡമിക് ലിസണിങ് എന്ന് പറയും. അക്കാഡമിക് ലിസണിങ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു കോളേജിൽ ചെന്ന് പഠിക്കുക അല്ലെങ്കിൽ സ്കൂളിൽ ചെന്ന് പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് അക്കാഡമിക് ലിസണിങ് ആണ്. അപ്പോൾ അക്കാഡമിക് ലിസണിങ്ങിൽ ഒരു ഗുരു പറയുന്നു, ശിഷ്യൻ കേൾക്കുന്നു, അതിനെ അക്കാഡമിക് ലിസണിങ് ആണ്. അതൊരു പർപ്പസോട് കൂടിയാണ് അക്കാഡമിക് ലിസണിങ്. പിന്നെ ഇമോഷണൽ ലിസണിങ് എന്ന് പറയുന്ന സംഭവം, ഇമോഷണൽ ലിസണിങ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു തെറാപ്യൂട്ടിക് ആയിട്ട് അല്ലെങ്കിൽ രോഗം കുറയ്ക്കാൻ വേണ്ടി കൗൺസിലിങ്ങിൽ ഒരു കൗൺസിലർ ഒരു രോഗിയെ കേൾക്കുന്നു, അല്ലെങ്കിൽ അത് ഭേദമാകേണ്ട മാനസികമായ അസ്വാസ്ഥ്യമുള്ള ഒരാളെ കേൾക്കുമ്പോൾ അത് തെറാപ്യൂട്ടിക് കൗൺസിലിംഗ് എന്ന് പറയും. അയാളുടെ വികാരങ്ങളെ കൂടെ ഉൾക്കൊണ്ടുകൊണ്ട് അയാളുടെ വികാര ഭാഷകളിൽ കൂടെ എന്തൊക്കെ സംസാരിക്കുന്നു എന്നുള്ളതും കൂടെ മനസ്സിലാക്കിക്കൊണ്ടാണ് തെറാപ്യൂട്ടിക് കൗൺസിലിംഗ് എന്ന് പറയുന്നത്. അതുകൂടെ തെറാപ്യൂട്ടിക് ലിസണിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ലിസണിങ് തന്നെ പല തരത്തിലുള്ള ലിസണിംഗ് ഉണ്ട്. ലിസണിങ്ങിന് തന്നെ നമുക്ക് ലിസ്റ്റ് ഔട്ട് ചെയ്യാം. ഇമോഷണൽ ലിസണിങ് ആവാം, തെറാപ്യൂട്ടിക് ലിസണിങ് ആവാം, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ക്രിട്ടിക്കൽ ലിസണിങ് എന്ന് പറയാം. കോടതിയിലിപ്പോൾ നമ്മളിപ്പോൾ ഒരു അഡ്വക്കേറ്റ് ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അവരെന്ന് പറയുന്ന കാര്യങ്ങൾ ലിസൺ ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് ക്രിട്ടിക്കൽ ലിസണിങ് ആണ്. അതിനകത്തുനിന്ന് ഇവോൾവ് ചെയ്ത കാര്യങ്ങൾ ഉപയോഗിച്ച് ക്രിട്ടിക്കലായിട്ട് ആ കേസിനാസമമായ സംഭവങ്ങളെ വേർതിരിച്ചെടുക്കുന്ന ക്രിട്ടിക്കൽ ലിസണിംഗ് ഉണ്ട്. അപ്പോൾ ലിസണിങ് തന്നെ പലതരത്തിലുണ്ട്. അപ്പോൾ ഹിയറിങ്ങും ലിസണിങ്ങും രണ്ടും രണ്ടാണ്. ഹിയറിംഗ് എന്ന് വെച്ചാൽ നമ്മൾ കേൾക്കുന്ന എല്ലാ സ്വരങ്ങളും ഹിയറിംഗ് ആണ്. പക്ഷേ ലിസണിങ് എന്ന് പറഞ്ഞാൽ അതിനെ അപഗ്രഥിച്ച് ഡീകോഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ യഥാർത്ഥ സിറ്റുവേഷൻ എന്താണ് എന്ന് മനസ്സിലാക്കിയെടുക്കാനുള്ളവരുടെ കഴിവാണ്. അപ്പോൾ ഇങ്ങനെ സംസാരിച്ച് മനസ്സിലാക്കിയെടുക്കുന്ന സമയം ലിസണിങ് എന്ന് പറയുമ്പോൾ ഉള്ള കപ്പാസിറ്റി നമ്മൾ വളർത്തിയെടുക്കേണ്ട ഒരുപാട് ക്വാളിറ്റീസ് എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് കയറി സംസാരിക്കാതിരിക്കുക, പ്രിജുഡിസ്റ്റോടുകൂടി സംസാരിക്കുക, പ്രിജുഡിസ്റ്റോടുകൂടി അതിൻ്റെ ഇടയ്ക്കൊരു ഒപ്പീനിയൻ പറയാതിരിക്കുക, പൂർണ്ണമായിട്ടും ആക്റ്റീവായിട്ട് ലിസൺ ചെയ്യുമ്പോൾ അവർ നമ്മളുടെ സ്നേഹബന്ധം കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആക്റ്റീവ് ലിസണിങ്ങിൽ ഇങ്ങനെയുള്ള ഒരുപാട് ഫാക്ടേഴ്സ് ശ്രദ്ധിക്കണം. ഐ കോണ്ടാക്ട് ഉണ്ടായിരിക്കണം,
ലിസൺ ചെയ്യാൻ സംഭവിക്കണം. പക്ഷേ പലപ്പോഴും നമുക്ക് ലിസൺ ചെയ്യാൻ കഴിയാത്തതെന്ന് വെച്ചാൽ ടൈം ലിമിറ്റ് ഉണ്ട്. ചിലർ ലിസൺ ചെയ്ത് ടൈം ഓറിയൻറ്റഡ് ആയിട്ടായിരിക്കും ലിസൺ ചെയ്യുന്നത്. അപ്പോൾ ടൈം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ലിസണേഴ്സിൻ്റെ അടുക്കൽ സമ്മറൈസ് ചെയ്ത് പറയണം. അവർക്ക് ടൈം കുറവായതുകൊണ്ട് തന്നെ അവരോട് പറയാനുള്ള പോയിന്റ്സ് സമ്മറൈസ് ചെയ്ത് പറയുന്ന ആളും ശ്രദ്ധിക്കണം. അപ്പോൾ ലിസണിങ് തന്നെ ഒരുപാട് ഏറിയാസ് വരുന്നൊരു സംഭവമാണ് ലിസണിങ്. ലിസണിങ് കപ്പാസിറ്റി കുറഞ്ഞു വരുന്ന കാരണം വെച്ചാൽ ഇപ്പോൾ കേൾക്കുവാനുള്ള ഒരു സാവകാശം ഒന്നും ഒരു മനുഷ്യർക്കില്ല. സോഷ്യൽ മീഡിയയുടെയൊക്കെ കാലത്ത് വളരെയധികം ഫാസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് കേൾക്കുക, ലിസൺ ചെയ്യുക, പ്രവർത്തിക്കുക, അങ്ങനെയുള്ള ഒരു സമയമെടുത്തുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആർക്കും കഴിയുന്നില്ല. അപ്പോൾ ലിസണിങ് എന്ന് പറയുന്നൊരു വലിയ ഫാക്കൽറ്റി, അതൊരു വലിയ ഫാക്കൽറ്റിയാണ്. അപ്പോൾ ലിസണിങ് പല രീതിയിൽ ലിസൺ ചെയ്യാം. ചിലപ്പോൾ ഒരു ആര് പറയുന്നു എന്നതിനെ ആശ്രയിച്ച് ചിലപ്പോൾ നമ്മുടെ ലിസണിങ് കൂടും. ഈ കാര്യം ഞാനിപ്പോൾ ഈ വീഡിയോ കൂടെ സംസാരിക്കുന്ന കാര്യം APJ അബ്ദുൾ കലാമോ അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററായ നരേന്ദ്രമോദിയാണ് പറയുന്നതെങ്കിൽ അത് മറക്കില്ല. ആര് പറയുന്നു, എന്ത് പറയുന്നു, ഏത് സാഹചര്യത്തിൽ പറഞ്ഞതിനനുസരിച്ചല്ല നമ്മുടെ ലിസണിങ്ങിൻ്റെ കാര്യങ്ങൾ മാറുവാനിടയുണ്ട്. ലിസണിങ് പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ യുദ്ധങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ചില നേതാക്കന്മാരുടെ ചർച്ചകളിൽ അവർ പ്രോപ്പറായിട്ട് ലിസൺ ചെയ്ത് വേറൊരു രീതിയിൽ അവർ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ യുദ്ധങ്ങളിലേക്ക് തന്നെ വഴിയെടുത്തിട്ടുണ്ട്. അപ്പം കുടുംബ ബന്ധങ്ങളിലാണെങ്കിൽ ഭാര്യയും ഭർത്താവിനുള്ള കാര്യങ്ങളിലാണെങ്കിലും നമ്മൾ പലപ്പോഴും ജീവിച്ച് പഴകി വരുന്ന സാഹചര്യങ്ങൾ നമ്മൾ ലിസൺ ചെയ്യാനായിട്ട് വിമുഖത കാണിക്കും. അപ്പോൾ അതുകൊണ്ട് ആക്റ്റീവ് ലിസണിങ് ഭാര്യയും ഭർത്താവും എന്നുള്ള ബന്ധത്തിലും കുട്ടികളുമായിട്ടുള്ള ബന്ധത്തിലും എല്ലാം ആക്റ്റീവ് ലിസണിങ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നടപ്പാക്കണം. കാരണം എന്ന് വെച്ചാൽ ഫസ്റ്റ് ടൈം കാണുന്ന പോലെ അവരെ ഫസ്റ്റ് ടൈമായിട്ട് അവരോട് സംസാരിക്കുന്ന പോലെയൊക്കെ സംസാരിക്കും. പഴക്കമേറും തോറും നമ്മുടെ ലിസണിങ്ങിൻ്റെ സ്ട്രെങ്ത്, അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനുള്ള കപ്പാസിറ്റിയൊക്കെ ടേക്ക് ഇറ്റ് ഫോർ ഗ്രാൻഡായിട്ട് എടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ലിസണിങ് എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പുതുക്കേണ്ട, നമ്മുടെ വ്യക്തി ബന്ധങ്ങളിലും അതുപോലെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇടയ്ക്കും ഒക്കെ ആക്റ്റീവ് ലിസണിങ്. നമ്മൾ അവരെ ഒന്ന് ലിസൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ ജോലിയാണ്. അമേരിക്കയിലൊക്കെ കൗൺസിലേഴ്സിനെയൊക്കെ അപ്പോയിൻറ്റ് ചെയ്ത് ലിസൺ ചെയ്യുക. ലിസൺ ചെയ്യാൻ ആരും ഇല്ലാതെ വരുമ്പോഴാണ് മനുഷ്യവർഗം അനാർക്കിയിലേക്ക് പോകുന്നത്. നമ്മുടെ ചിലരുടെ കൂടുതൽ സമയം നമ്മൾ ലിസണേഴ്സായിട്ട് ഇരിക്കാനാണ് പ്രപഞ്ചം തന്നെ നമ്മളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് രണ്ട് ചെവി തന്നിരിക്കുന്നത്, ഒരു വാദം സംസാരിക്കും. കുറച്ച് സംസാരിക്കുകയും കൂടുതൽ കേൾക്കുകയും ചെയ്യുക. കൂടുതൽ കേൾക്കുന്നതാണ് എപ്പോഴും നല്ലത്. കൂടുതൽ കേൾക്കുന്ന ആൾക്ക്, ആക്റ്റീവ് ലിസൺ ചെയ്യുന്ന ഒരാൾക്ക് ഇതെല്ലാം പിന്നീട് റീപ്രൊഡ്യൂസ് ചെയ്യാനും മനസ്സിന് പിന്നെ അതിനെ ഒന്ന് ഓർത്തെടുക്കാനും ഒക്കെ ആക്റ്റീവായിട്ട് ലിസണിങ്. ഇക്കാലത്ത് നമ്മുടെ സോഷ്യൽ മീഡിയയുടെ തരംഗത്തിൽ എല്ലാം നമുക്ക് കിട്ടുന്നതുകൊണ്ട് നമ്മൾ ആക്റ്റീവായിട്ടുള്ള ലിസണിങ് കുറഞ്ഞു പോകുന്നു. കുട്ടികൾക്ക് പോലും കഥകൾ പോലും നമ്മൾ പേരൻസ് പറഞ്ഞു കൊടുക്കുന്നില്ല. അവരുടെ ലിസണിങ് കപ്പാസിറ്റിയെ പണ്ടൊക്കെ പരിപോഷിപ്പിച്ചുകൊണ്ടിരുന്ന അമ്മമാർ പറയുന്ന നല്ല കഥകളിൽ കൂടെ കുഞ്ഞുങ്ങളെ ഈ ആക്റ്റീവ് ലിസണിങ് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട്. ഇപ്പോൾ അവർ ചിലപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു ചെറിയൊരു മൊബൈൽ എടുത്ത് വെച്ചിട്ടായിരിക്കും അവർ ഇരിക്കുന്നത്. അപ്പോൾ അവരുടെ ആക്റ്റീവ് ലിസണിങ് ചെയ്യുമ്പോൾ അവർ ഡ്രീം ചെയ്യാനുള്ള കപ്പാസിറ്റി കൂടും. ഇപ്പോൾ ഡ്രീം ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല. ഇതിനകത്തൂടെ പിക്ചറൈസേഷൻ കാണുകയാണ്. ആ ഒരു കുഞ്ഞിൻ്റെ ഇമാജിനേഷൻ വർദ്ധിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ ലിസൺ ചെയ്യിക്കുക, കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു തലമുറയൊക്കെ അപ്രത്യക്ഷമായതോടുകൂടി വളരെ ഫാസ്റ്റായിട്ടുള്ള തലമുറ, അവർ ഇറിറ്റേറ്റഡ് ആകുന്ന തലമുറയൊക്കെ വരുന്നത് ഈ ലിസണിങ്ങിൻ്റെ കപ്പാസിറ്റി പറഞ്ഞുകൊണ്ടാണ്. ഇപ്പോൾ അമ്മയപ്പനും അപ്പുറത്തിരുന്നിട്ട് വിളിച്ചാൽ പോലും കുട്ടികൾ കേൾക്കാൻ സാധ്യതയില്ല. കാര്യം എന്ന് വെച്ചാൽ അവർ അവിടെ സോഷ്യൽ മീഡിയയിൽ ചെവിക്ക് അതെന്തെങ്കിലുമൊക്കെ തിരികെ വെച്ചുകൊണ്ടായിരിക്കും അവരോട് ഇരിക്കുന്നത്. അപ്പോൾ അപ്പനും അമ്മയ്ക്കും ഒരു ആപത്ത് സംഭവിച്ചാൽ പോലും ഒരു കുഞ്ഞിനെ വിളിച്ചാൽ ചിലപ്പം വരത്തില്ല. അതാണ് ഇപ്പോഴത്തെ പുതിയ തലമുറ എന്ന് പറയുന്നത്. അപ്പോൾ അവർ ആക്റ്റീവ് ലിസണിങ്ങിൻ്റെ ഒരുപാട് കുറവുകൾ നമ്മുടെ സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആക്റ്റീവ് ലിസണിങ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന സ്കൂളുകളിലാണെങ്കിലൊക്കെ ആക്റ്റീവ് ലിസണിങ്ങിൻ്റെ കാര്യങ്ങൾ, കോവിഡാനന്തരമൊക്കെ ആക്റ്റീവ് ലിസണിങ് ഒക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഗുരുക്കന്മാർ പറയുന്ന പോലും കേൾക്കത്തില്ല. അവരുടെ കാര്യങ്ങളെന്ന് വെച്ചാൽ അവർക്ക് അതിൻ്റെ അപ്പുറമായ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് കണ്ടതാണ്. അതിനപ്പുറമായിട്ട് ഓക്സ്ഫോർഡിലെയും കേംബ്രിഡ്ജിലെയും പ്രൊഫസർമാർ ക്ലാസ് എടുക്കുന്ന കുട്ടികൾ കണ്ട കുട്ടികളെടുക്കലും പഴകിയ കൂട്ടുമായിട്ട് വരുന്ന അധ്യാപകനെ അവർക്കൊട്ടും കേൾക്കാൻ താല്പര്യമില്ല. അപ്പോൾ ലിസണിങ്ങിൻ്റെയൊക്കെ ഒരു കാലഘട്ടം കുറേശ്ശെ കുറഞ്ഞു വരും. അപ്പോൾ ലിസണിങ് അത്യാവശ്യമായിട്ടും പരിപോഷിപ്പിക്കേണ്ട ഒരു സാധനമാണ്. ഹിയറിങ്ങും ലിസണിങ്ങും ഞാൻ നേരത്തെ പറഞ്ഞത് വ്യത്യസ്തമാണ്. ഹിയറിംഗ് എന്ന് വെച്ചാൽ പല ശബ്ദങ്ങൾ എന്തും അതിനെ ഡീകോഡ് ചെയ്ത് അതിനെ അപകൃത വെച്ച് എന്തിനാണ് പറഞ്ഞതെന്നുള്ള മനസ്സിലാക്കുമ്പോഴാണ് ലിസണിങ്. ലിസണിങ് പ്രെജുഡിസോട് കൂടാതെ ഒരാൾ പറയുന്നതിന് ആക്റ്റീവായിട്ട് ലിസൺ ചെയ്തുകൊണ്ട് കാര്യങ്ങൾ ഇംപ്ലിമെൻ്റ് ചെയ്യാനും ഒക്കെ ഉണ്ട്. അതോറിറ്റി ലീഡർഷിപ്പിൽ ഇരിക്കുന്നവർ തന്നെ അത് ലിസൺ ചെയ്യുക, കീഴ് ജോലിക്കാരെ ലിസൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നല്ല ഫലങ്ങൾ, ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാകും. അതൊരു തിരിച്ച് ജീവനക്കാരെ മേലധികാരിയെയും ലിസൺ ചെയ്യുക, പ്രോപ്പറായിട്ട് ലിസൺ ചെയ്യുക, എന്തർത്ഥത്തിൽ പറഞ്ഞു എന്ന് പറഞ്ഞ് അതിനെ ലിസൺ ചെയ്ത് ആക്റ്റീവ് ലിസണിങ് ആക്കുമ്പോഴത്തേക്ക് ഒരുപാട് ഗുണപരമായ ഫലങ്ങൾ സമൂഹത്തിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഒരു വർക്ക് സിറ്റുവേഷനിലായാലും ഒരു കുടുംബത്തിൻ്റെ സിറ്റുവേഷനിലായാലും കുഞ്ഞുങ്ങളുടെ സിറ്റുവേഷനിലായാലും ഏത് സിറ്റുവേഷനിലും ആക്റ്റീവ് ലിസണിങ്ങിനെ പരിപോഷിപ്പിക്കേണ്ടതായ ഒത്തിരി കാര്യങ്ങളുണ്ട്. ചില സമയങ്ങളിലെല്ലാം നമുക്ക് ക്രിട്ടിക്കൽ ലിസണിങ് ആയിരിക്കും, ചിലടത്ത് ഇമോഷണൽ ലിസണിങ്. ചിലപ്പോൾ കുടുംബ ബന്ധങ്ങളിൽ ചിലപ്പം ഇമോഷണൽ ലിസണിങ് ഒത്തിരി അത്യാവശ്യമായിട്ട് വരും. അത് ഒന്നും പറയണമെന്നില്ല,
ഇമോഷണൽ ലിസണിങ് ഇത് പലപ്പോഴും സൈലൻസിൻ്റെ കുറവാണ്. സൈലൻസ് എന്ന് പറഞ്ഞ് ഞാനൊരു ബുക്ക് വായിച്ചു. അപ്പോൾ സൈലൻസ് എന്ന് പറയുമ്പോൾ പലപ്പോഴും നമുക്ക് സൈലൻ്റായിട്ട് ഇരിക്കാൻ കഴിയാത്ത ഒരുപാട് അവസരങ്ങളുണ്ട്. സൈലൻസ് ഒന്നും ഇണ്ടാതിരിക്കുന്ന അവസരം, പണ്ട് മൗനവ്രതമൊക്കെ ഗാന്ധിജിയൊക്കെ എടുത്തിട്ടുണ്ട്. മൗനവ്രതത്തോടുകൂടി കുറേ സമയം നമ്മളിരിക്കുമ്പോൾ നമ്മളെപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുകയും നമ്മുടെ മനസ്സ് ഡീപ്പ് മെഡിറ്റേഷനിലേക്ക് പോകാതിരിക്കുകയും ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് നോയ്സി ശബ്ദങ്ങൾ കിടക്കും. നമുക്ക് ഒരുപാട് പ്രാക്ടീസ് ചെയ്തൊക്കെ നമ്മുടെ ലിസണിങ് കപ്പാസിറ്റിയെ വർദ്ധിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ക്രൗഡഡ് ആയിട്ടുള്ള പ്ലേസിൽ പോയി അവിടെ കേൾക്കുന്ന ശബ്ദങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പ്രത്യേകിച്ച് വേർതിരിച്ചറിയാമെങ്കിൽ നല്ലതാണ്. അതുപോലെ നമ്മൾ ഓരോ ശബ്ദങ്ങളും അതിനെ വേർതിരിച്ചിട്ട് അത് ഏത് ആവർത്തിയിൽ പോകുന്നു, ഇങ്ങനെയൊക്കെ നമ്മൾ ഓരോ ശബ്ദങ്ങളെക്കുറിച്ച് അസസ് ചെയ്യുകയും അനലൈസ് ചെയ്യുകയും കുറച്ച് നേരം കണ്ണടച്ചിരുന്നുകൊണ്ട് കേൾക്കുന്ന ശബ്ദങ്ങളെയൊക്കെ ഒന്ന് അവഗ്രഥിക്കുകയൊക്കെ ചെയ്ത് നമ്മുടെ ലിസണിങ് കപ്പാസിറ്റി നമുക്ക് വർദ്ധിപ്പിക്കാവുന്നതാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞുകൊണ്ട് എനിക്കൊരു പണ്ടൊരു വിഷ്വലി ഇമ്പേർഡുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം ക്രിസ്റ്റബൽ ബ്ലൈൻഡിനകത്ത് വർക്ക് ചെയ്യുമ്പോൾ ഞങ്ങളുടെ കണ്ണ് മൂടി കിട്ടിയതിന് ശേഷം ഞങ്ങളെ ഒരു മാസം ട്രെയിൻ ചെയ്തൊരു സംഭവം ഞാൻ പ്രത്യേക ഒരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങളെ കണ്ണ് മൂടി രാവിലെ കണ്ണ് മൂടും വൈകിട്ട് തുറക്കത്തുള്ളൂ. അങ്ങനെ വിഷ്വലി ഇമ്പേർഡിൻ്റെ ട്രെയിനിങ് ക്രിസ്റ്റബൽ ബ്ലൈൻഡ് മിഷൻ ജർമ്മനി തന്നപ്പോൾ ഞങ്ങളുടെ ഹിയറിംഗ് കപ്പാസിറ്റി വളരെ വർദ്ധിച്ചു. വിഷ്വൽ എന്ന് പറയുന്ന ഒരു 70% നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഹിയറിംഗ് കപ്പാസിറ്റിയെ നമ്മൾ വിസ്മരിക്കാറാണ് പതിവ്. അപ്പോൾ ഹിയറിംഗ് കപ്പാസിറ്റി കണ്ണ് മൂടിക്കഴിയുമ്പോഴത്തേക്ക് 70% ഇൻഫർമേഷൻ ലഭിക്കുന്ന കണ്ണ് മൂടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചെവി ബാക്കിയുള്ള ആക്റ്റീവ് ലിസണിങ് എല്ലാം നമുക്ക് തിരിച്ചു വരുന്നതായിട്ട് ഞങ്ങൾക്ക് നമ്മൾ കിനസ്തെറ്റിക് സെൻസുകളെല്ലാം തിരിച്ചു വന്നതായിട്ടൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഹിയറിംഗ് എന്ന് പറഞ്ഞ ദൈവം തന്നിരിക്കുന്ന ഒരു വരദാനത്തെ നമ്മൾ പൂർണ്ണമായിട്ട് പൂർണ്ണ അർത്ഥത്തിൽ മനുഷ്യരുമായിട്ടുള്ള വ്യക്തിബന്ധങ്ങൾ നല്ല ലിസണേഴ്സിനെയാണ് നമുക്ക് നല്ല ലിസണേഴ്സായിട്ടുള്ളവർക്കാണ് കൂടുതൽ സുഹൃത്തുക്കളുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതൽ പറയുന്നതിനെക്കാട്ടിൽ ഏതെങ്കിലും ഒരു സുഹൃത്ത് നമ്മളോട് പറയുന്നെങ്കിൽ അവരെ ആക്റ്റീവായിട്ട് ലിസൺ ചെയ്യാനായിട്ടുള്ള ഒരു ശ്രദ്ധയുണ്ടെങ്കിൽ നമുക്ക് സ്നേഹബന്ധങ്ങൾ ഉണ്ടാകും, അവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കൾ ഉണ്ടാകാനുള്ള സാധ്യത. അപ്പോൾ അതുകൊണ്ട് ലിസണിങ് എന്നുള്ള ഫാക്കൽറ്റി നമുക്കുള്ളതിനെ വളരെയധികം വളർത്തിയെടുക്കണം. പലരും ഒന്ന് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ അവർക്കൊരു ആശ്വാസം ലഭിക്കും. നമ്മളത് കേൾക്കുമ്പോഴത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് അവരെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യുകയും പറയാനായിട്ട് ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതിന് പകരം അവരെ ഇടയ്ക്ക് ക്രിറ്റിസൈസ് ചെയ്യാതെ ഇടയ്ക്ക് സ്റ്റോപ്പ് ചെയ്യാതെ അവരോട് സംസാരിക്കാനൊക്കെ ടൈം ലീഡേഴ്സ് അല്ലെങ്കിൽ ടൈമിൽ ഉള്ള ലീഡേഴ്സാണെങ്കിൽ അത് കേൾക്കുക. ടൈമില്ലാത്ത ലീഡേഴ്സാണെങ്കിൽ നമുക്ക് അവരോട് ഷോർട്ടായിട്ട് പറഞ്ഞേ പറ്റത്തുള്ളൂ. ആക്റ്റീവായിട്ടുള്ള ലിസണിങ് പ്രോത്സാഹിപ്പിക്കുക. ആക്റ്റീവായിട്ടുള്ള ലിസണിങ് സമൂഹത്തിലെ ഒത്തിരി പുഴുക്കത്തുകളെ ഒഴിവാക്കും. പലപ്പോഴും നമ്മൾ ആക്റ്റീവ് ലിസണിങ് ഇല്ലാതെ ഒരു എന്തെങ്കിലുമൊക്കെ കേട്ട് ഉപരിപ്ലവമായിട്ട് കേട്ട് അതിനെ പൂർണ്ണ അർത്ഥത്തിൽ എടുക്കാതെ പോകും. എംപതറ്റിക്കൽ ലിസണിങ് വളരെ അത്യാവശ്യമാണ്. ആ പറയുന്ന ആൾ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ എംപതറ്റിക് ലിസണിങ്ങോട് കൂടി നമ്മൾ പെരുമാറുകയാണെങ്കിൽ ലിസണിങ്ങിൻ്റെ സമയത്ത് നമുക്ക് കേൾക്കാനുള്ള കപ്പാസിറ്റി കൂടിക്കൂടി വന്നു കഴിഞ്ഞാൽ അത് തന്നെ ക്രിയേറ്റീവായി നമ്മളൊരു അറിവുള്ള വ്യക്തിയായിട്ട് തരും. നമുക്ക് ലിസൺ ചെയ്യാനുള്ള കപ്പാസിറ്റി വളർത്തിയെടുക്കണം. അത് വളർത്തിയെടുത്താലേ പറ്റത്തുള്ളൂ. വളർത്തിയെടുക്കുന്നവർക്ക് ഗുണപരമായ ഒത്തിരി മെച്ചമുണ്ടാകും. പിന്നീട് അവർക്ക് മെമ്മറിയിൽ അതൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. ഇതെല്ലാം ലിസണിങ്ങിൻ്റെ ഒരു കപ്പാസിറ്റി. ലിസണിങ് ഇല്ലാതെ പോയാൽ ഒരു സമയത്ത് ഒരു കാര്യം ലിസൺ ചെയ്താൽ മതി. ഒരു ക്ലാസ്സിലിരിക്കുമ്പോൾ അതിൻ്റെ കാര്യം ലിസൺ ചെയ്യുക. പല കാര്യങ്ങളെക്കുറിച്ച് ലിസൺ ചെയ്യാൻ പോകണ്ട. ലിസൺ ചെയ്യുമ്പോൾ അത് കോൺസെൻട്രേറ്റ് ചെയ്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പലപ്പോഴും ലിസണിങ്ങിൻ്റെ കപ്പാസിറ്റി നശിപ്പിക്കുന്ന സോഷ്യൽ മീഡിയ ഇപ്പോൾ വിഷ്വൽ ഇമ്പാക്റ്റാണ് കൂടുതൽ. നമുക്ക് ഒന്നും കേൾക്കേണ്ട കാര്യങ്ങളില്ല, എല്ലാം റെഡിമെയ്ഡായിട്ട് സോഷ്യൽ മീഡിയ വഴി വീഡിയോ വഴിയൊക്കെ കിട്ടുന്നു. അപ്പോൾ നമ്മുടെ ആ ഹിയറിംഗ് ഫാക്കൽറ്റികളെയൊക്കെ നശിപ്പിക്കുന്നു. പലപ്പോഴും അത് കുഴപ്പങ്ങളിലേക്കാണ് പോകുന്നത്. കുട്ടികൾക്കാണെങ്കിൽ ഹിയറിംഗ് കപ്പാസിറ്റി ഹിയറിങ്ങിൻ്റെ ലിസണിങ്ങിൻ്റെ കപ്പാസിറ്റി ഒക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഇത് സമൂഹത്തിൽ ദൂരവ്യാപകം സ്ഥലങ്ങളുണ്ടാകുന്നത് ഇത് കുറേശ്ശെ റിസർച്ചുകൾ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഹിയറിങ്ങും ലിസണിങ്ങും ഒക്കെ കുറയുന്ന ഒരു തലമുറ ഒരു വളരെ നാശകരമായ തലമുറയാണ്. അത് നാശത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെയൊക്കെ ഹിയറിങ് ലിസണിങ്ങിൻ്റെ കപ്പാസിറ്റി ആക്റ്റീവ് ലിസണിങ് പ്രത്യേകിച്ച് ആക്റ്റീവ് ലിസണിങ്ങിൻ്റെ കപ്പാസിറ്റി വളർത്തിയെടുക്കുക. മറ്റുള്ളവർ പറഞ്ഞ് എന്താണെന്നുള്ള ആക്റ്റീവായിട്ട് ലിസൺ ചെയ്യാൻ നിങ്ങളെ ഉത്ബോധിപ്പിക്കാൻ മാത്രമാണ്. ഇത് ഒത്തിരി വശങ്ങളുള്ള ഒരു സംഭവമാണ് ലിസണിങ് എന്ന് പറഞ്ഞാൽ. അതിനകത്ത് ഒരു സെൻറ്റർ ഒരു മെസ്സേജ് തന്നാൽ അതിനെ ഡീകോഡ് ചെയ്യുന്നു. അപ്പോൾ അതിനെ ആ ഡീകോഡ് ചെയ്തതിന് ശേഷം ആ മെസ്സേജ് സ്വീകരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പ്രോസസ്സ് ഓഫ് മെസ്സേജിങ് അതുണ്ട്. ഇതൊന്നും ഞാൻ അത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് സാധാരണ ഒരു വീഡിയോയിൽ കൂടെ പറയുന്നില്ല. പ്രൊഫഷണൽ ലിസണിങ്ങിൻ്റെ ഒത്തിരി ഒത്തിരി വശങ്ങളും ടെഡ്സിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. യൂട്യൂബിൽ കയറിയാൽ ടെഡ്സിൻ്റെ ഒത്തിരി വീഡിയോസ് ലിസണിങ്ങിനെ കുറിച്ചും ഹിയറിങ്ങിനെ കുറിച്ചും ഒക്കെ ഒരുപാട് പ്രൊഫഷണൽസ് ചെയ്ത ഒത്തിരി ഒത്തിരി വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നത്. ഇതിനകത്ത് നിങ്ങളെ ഒന്നുമില്ല ഒരു ലേമാൻ എന്നുള്ള നിലയിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ഒരാൾ നമ്മളോട് വന്നു കഴിഞ്ഞാൽ ആക്റ്റീവ് ലിസണിങ് അത് ഫോൺ വെച്ച് സംസാരിച്ചുകൊണ്ടിരുന്നവരോട് സംസാരിക്കാൻ പാടില്ല. അവർ വേണമെങ്കിൽ ഒരു നമ്മുടെ പോസ്റ്റർ മുമ്പോട്ട് ചാഞ്ഞ് സംസാരിക്കുന്ന ആളുടെ മുമ്പോട്ട് ചാഞ്ഞുകൊണ്ട് സംസാരിക്കുക. നമ്മുടെ അതുപോലെ നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ വളരെ കറക്റ്റായിരിക്കണം. അവർ സംസാരിക്കുന്ന സമയത്ത് ഡിസിൻട്രസ്റ്റഡ് ആയിട്ടിരിക്കരുത്. പേന വെച്ച് കളിക്കുക, എഴുതിക്കൊണ്ടിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ഒരു ലിസണിങ് കപ്പാസിറ്റി വളരെ കുറഞ്ഞ ആൾക്കാർ ചെയ്യുന്നതാണ്. പലപ്പോഴും ബ്രെയിനിൻ്റെ കപ്പാസിറ്റി കുറഞ്ഞവരെക്കുറിച്ചാണ് അങ്ങനെ പറയുന്നത്. അവർക്ക് ലിസൺ ചെയ്യാൻ കഴിയത്തില്ല. ഒരു പാട്ട് കേട്ടാൽ അതിൻ്റെ ലിറിക്സ് ഒറ്റത്തവണ കേട്ടാൽ തന്നെ ലിറിക്സ് മനസ്സിലാവുന്ന അല്ലെങ്കിൽ അതിൻ്റെ ട്യൂൺ മനസ്സിലാവുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവർക്ക് നല്ല ലിസണിങ് കപ്പാസിറ്റി ഉള്ളവരാണ്.
ഒരു തവണ പോലും ആ പാട്ട് കേട്ട് അതിൻ്റെ ട്യൂൺ എങ്ങനെയാണ് അങ്ങനെ മനസ്സിലാക്കുന്നവരുണ്ട് ഈ സമൂഹത്തിൽ. അപ്പം നമ്മൾ സംഗീതങ്ങളും അങ്ങനെയുള്ള എല്ലാം കേൾക്കാൻ നല്ല ലിസണിങ് കപ്പാസിറ്റി ഉള്ളതായിട്ട് വളരെ, അതുപോലെ മൗനവ്രതം എന്ന് പറയുന്ന സംഭവം എടുക്കാനൊക്കെ നമ്മൾ എടുത്താൽ നല്ലതായിരുന്നു. നമുക്ക് ഈ ക്രിസ്ത്യൻ സഭയോടൊക്കെ നമ്മൾ പിറ്റേ ദിവസം ഒരു സാറ്റർഡേ വൈകിട്ടായി കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ കുർബാനയ്ക്ക് പോകുന്ന അത്രയും സമയം മിണ്ടാവ്രതം എടുക്കണമെന്നൊക്കെയാണ് ക്രിസ്ത്യൻ സമുദായങ്ങൾ, അതുപോലെ പല സമുദായങ്ങൾക്ക് ഇടയ്ക്കുണ്ട്, ജൈന സമുദായങ്ങളിടയ്ക്ക് വെക്കേണ്ട ഒരു മൗനവ്രതമൊക്കെ എടുക്കാനായിട്ട് പറയും. ഒരാഴ്ചയിലൊരിക്കൽ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നവർ ഒരു മൗനവ്രതത്തിലേക്ക് പോകുമ്പോൾ ഈ സൈലൻസിലെ നമ്മുടെ ഒത്തിരി ഒത്തിരി കഴിവുകൾ വെളിപ്പെടുന്നതാണ്. സൈലൻസ് സൈലൻസിലാണ് ഒത്തിരി. അപ്പോൾ സൈലൻസായിട്ടിരിക്കേണ്ട സമയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ അത് അപ്പോൾ സൈലൻസായിട്ടിരിക്കുമ്പോൾ പല കേൾക്കാത്ത ശബ്ദങ്ങളും പ്രപഞ്ചത്തിൻ്റെ പല ജീനിയസുകളിൽ നിന്നുള്ള പ്രപഞ്ചത്തിൻ്റെ ഒരു ജീനിയസ് ഉണ്ട്, ആ ജീനിയസ് എല്ലാം നമ്മളിലേക്ക് ഉൾക്കൊള്ളുന്നതാണ്. പ്രപഞ്ചം തന്നെ പലതും നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ഉണ്ട്. അത് നമ്മൾ ഒരു ഉപരിപ്ലവമായിട്ട് ഒഴുകിപ്പോകാതെയൊക്കെ ഇരിക്കാൻ ഈ മൗനവ്രതം പോലുള്ള ലിസണിങ് കപ്പാസിറ്റികൾ വളർത്തിയെടുക്കുന്ന വളരെ നല്ലതാണ്. എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കാതെ ലിസൺ ചെയ്യുന്നവരായി തീരുവാൻ ഈ വീഡിയോയിൽ നിങ്ങൾ ഉത്ബോധിപ്പിക്കുന്നു. കൂടുതൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ ടിപ്സിൻ്റെ ഉൾപ്പെടെ ലിസണിങ് കപ്പാസിറ്റിയും ഹിയറിംഗ് കപ്പാസിറ്റിയുമായിട്ട് ആയിരക്കണക്കിന് വീഡിയോസ് നമ്മുടെ പല സ്ഥലങ്ങളിലുമൊക്കെ ഉണ്ട്. നിങ്ങളതൊക്കെ കാണുക. കൂടുതൽ ലിസൺ കപ്പാസിറ്റി ഉള്ളവരായി തീരട്ടെ എന്ന് മാത്രം ഈ വീഡിയോയിൽ ഉത്ബോധിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് മറ്റൊരു ദിവസത്തിൽ